സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും നാം രക്ഷാകര ചരിത്രത്തെയും അതിന്റെ പൂർത്തീകരണമായ ക്രിസ്തുനാഥനെയും കാണുകയായിരുന്നല്ലോ. ഇന്ന് 1 കൊരിന്ത്യർ 10 നമ്മോട് സംസാരിക്കുന്നത് ഈ ഒരു ചരിത്രപാഠം പകർന്നുകൊണ്ട് തന്നെയാണ്. പൂർവ്വപിതാക്കന്മാർ ദൈവത്തോട് മല്ലിടുകയും ദൈവത്തെ നിരാകരിക്കുകയും ചെയ്തതുപോലെ നമ്മൾ ആവർത്തിക്കരുതെന്ന്. ആ ചരിത്രങ്ങളും ചരിത്ര വ്യക്തികളുമെല്ലാം നമുക്ക് ദൃഷ്ടാന്തങ്ങൾ, ടിപ്പോസ് ആണെന്ന് ശ്ലീഹ പറയുന്നുണ്ട്. നാം വിവേകബുദ്ധിയോടെ അവ നോക്കി മനസ്സിലാക്കുവാൻ തന്നെ പഴയ നിയമത്തിൽ ക്രിസ്തുവിന്റെ മുന്നടയാളങ്ങളെ, ടിപ്പോസ്, നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നു. അതിലേറ്റവും പ്രത്യേകിച്ച് ജോസഫ് എന്ന പൂർവ്വപിതാവിനെ. തന്റെ പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹമായി വന്ന ക്രിസ്തുവിന്റെ മുന്നടയാളം പോലെയായ അവൻ. ദൈവത്തിന്റെ സ്നേഹം ഒരു സാങ്കല്പിക അമൂർത്ത വിവരണമല്ല എന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു. ദൈവസ്നേഹത്തിന്റെ പൂർത്തീകരണമായി ക്രിസ്തു നമ്മുടെ ഇടയിൽ വന്നു. കുരിശുമരണത്താൽ ആ സ്നേഹത്തിന്റെ പാരമ്യം നാം കണ്ടു. 1 പത്രോസ് 3:18, 1 യോഹന്നാൻ 3:16. ഇന്ന് ശ്ലീഹ പറയുന്നത് പോലെ പണ്ട് ഇസ്രായേലിന്റെ ഈ ചരിത്രത്തിലും ക്രിസ്തുവിനെ നമുക്ക് കണ്ടെത്താനാകും. തന്റെ ജനത്തെ സദാ അനുഗമിച്ച ശാശ്വത പാറയായിട്ട് രക്ഷാശില, തന്റെ ജനത്തിന് മരുഭൂമിയിൽ ജലമൊഴുക്കിയ പാറ. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ശ്രദ്ധിച്ചിരുന്നു ഈ രക്ഷാകരമായ ജലം. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന് മുൻപുള്ള ഏറ്റവും വലിയ ദൈവാവിഷ്കരണമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. പുറപ്പാട് 3. മോശ ഒരു രാഷ്ട്രീയ കുറ്റവാളിയായി ഫറവോയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി മറഞ്ഞിരിക്കുകയാണ്. അവൻ ആടുകളെ മേയിക്കാൻ ഹോറെബിൽ ചെല്ലുന്നു. ഈ പാഠഭാഗത്ത് കാണുക റാഹ് എന്നൊരു പദം കൊണ്ട് ആശയവിരുന്നൊരുക്കപ്പെടുന്നുണ്ട്. മോശ ചുറ്റോടു ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാഴ്ചകൾ അങ്ങനെയാണല്ലോ. നമ്മുടെ ദൃഷ്ടിമണ്ഡലം പൊതുവെ വിശാലമാണ്. എന്നാൽ അടുത്ത നിമിഷം മോശ ഒരു കൗതുക ദൃശ്യം കാണുന്നു. തീ പടർന്നിട്ടും എരിഞ്ഞടങ്ങാത്ത മുൾച്ചെടി. ഇപ്രാവശ്യം അവൻ്റെ നോട്ടം പരത്തിപ്പായുന്നതല്ല, ചൂഴ്ന്നു നോക്കുന്നതായി മാറുന്നു. ഇൻറ്റൻറ്റ് ഗേസ്. കാഴ്ചകളെ അവൻ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു എന്നർത്ഥം. അവൻ ആ മുൾച്ചെടിയെ സമീപിച്ചപ്പോൾ ദൈവം അവനോട് സംസാരിക്കുകയാണ്. പരിശുദ്ധി കാദോഷിൻ്റെ പാഠം പകർന്നുകൊണ്ട് മോശ ആദ്യം കാണുകയാണ്, പിന്നെ കേൾക്കുകയും ചെയ്യുന്നു. പുറപ്പാട് 3:4. അതിന് തൊട്ടു മുൻപുള്ള പുറപ്പാട് 2:23-25 ഭാഗത്ത് കർത്താവ് ചില കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ക്രമം വിപരീതമാണ്. കർത്താവ് ആദ്യം കേട്ടു, പിന്നെ അവനെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്തു എന്ന്. തൻ്റെ ജനത്തിൻ്റെ രോദനം അവൻ കേട്ടു. അവരുടെ ദയനീയാവസ്ഥ അവൻ കണ്ടു. ദൈവം കേട്ടത് ഓറൽ ഒരു ദർശനമായി വിഷ്വൽ മാറുകയാണ്. എന്നാൽ മോശയുടെ കാര്യത്തിൽ ആദ്യം അവൻ കണ്ടു, പിന്നെ കേട്ടുവെന്ന് പറയുമ്പോൾ അതിന് ഒരു അർത്ഥഗാംഭീര്യം കൈവരുന്നുണ്ട്. ശ്രദ്ധയും തീക്ഷ്ണതയും വർദ്ധിക്കുന്നത് പോലെയാണത്. ഇൻറ്റൻസിഫിക്കേഷൻ. പരത്തി നോക്കി, പിന്നെ സൂക്ഷിച്ചു നോക്കി, ഇപ്പോഴിതാ ചെവിയോർത്ത് കേൾക്കുന്നു. മനുഷ്യൻ്റെ ഇന്ദ്രിയ സംവിധാനങ്ങൾ പരിശോധിച്ചാൽ കാഴ്ച എന്നത് വ്യാപ്തിയുള്ള ഒന്നാണെന്നും കേൾവി എന്നത് സൂക്ഷ്മമായി ഗ്രഹിക്കപ്പെടുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ശബ്ദം നാം കേൾക്കുന്നുവെന്ന് വെച്ചാൽ ആ ശബ്ദത്തിൻ്റെ ഉറവിടം നാം കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അർത്ഥം. ആ ചുറ്റുമുള്ള പരപ്പിൽ നിന്ന്. അതുകൊണ്ട് തന്നെ കേട്ടുവെന്ന് പറയുമ്പോൾ തൻ്റെ ശ്രദ്ധ മുഴുവൻ മോശ കൊടുക്കുകയാണ്. ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് പോലെ. നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, നാം ശബ്ദം കേൾക്കുമ്പോൾ ആ ശബ്ദത്തിൻ്റെ ഉറവിടത്തെ തിരിഞ്ഞു നോക്കുകയും ചെയ്യാറുണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ ആ വ്യക്തിയെ മാനിക്കുന്നത്. കേട്ടിട്ടും തിരിഞ്ഞു നോക്കാതിരുന്നാൽ അതൊരു സ്പർദ്ധയോ താല്പര്യക്കുറവോ ആയി പരിഗണിക്കപ്പെടും. ശബ്ദം ഒരു സാന്നിധ്യത്തെ വിളിച്ചോതുകയും നമ്മുടെ ശ്രദ്ധയെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് പ്രശസ്ത ചിന്തകനായ മോറിസ് മെർലോ പോണ്ടി മനുഷ്യ ശരീരത്തെ സൊണോറസ്, സ്ഫടികത്തെളിച്ചമുള്ള ശബ്ദഗാംഭീര്യം എന്ന് വിളിച്ചത്. ഇവിടെ മോശ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ മാംസമണിഞ്ഞ ഒരു വ്യക്തിയെ കേൾക്കുന്നത് പോലെ, കേട്ടിട്ട് അവനിലേക്ക് ദൃഷ്ടി ഉറപ്പിക്കുന്നത് പോലെയാണ് ചെയ്യുന്നത് എന്നർത്ഥം. മനുഷ്യാവതാരം അപ്പോഴും സാധിച്ചിട്ടില്ല എന്നോർക്കണം. എങ്കിൽ പോലും ബൃഹത്തായ ഈ ദൈവാവിഷ്കാരത്തിൽ മാംസം നിറയുന്നുണ്ട് എന്ന് തോന്നും. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ നാമം യെയേ എഷർ യെയേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആകുന്നവനാകുന്നു. അവിടുത്തെ നിദാന്തമായ സുസ്ഥിര വിശ്വസ്തതയുടെ കാരുണ്യത്തിൻ്റെ വിളംബരമാണ് ഒരർത്ഥത്തിൽ ആ പേര് എന്ന് കരുതാം. അത് ദൈവസ്വഭാവത്തിൻ്റെ വെളിപാട് തന്നെയാണ്.
മാത്രമല്ല യഹിയെ എന്ന വാക്ക് ഹയ്യ ജീവൻ എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. ജീവനുള്ള ദൈവത്തിന്റെ സ്വരമാണത്. ജീവനുണ്ടെന്ന് മാത്രമല്ല തന്റെ ജീവനിലേക്ക് നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. മനുഷ്യരോടും മനുഷ്യകുലത്തോടും ചെയ്ത വാഗ്ദാനങ്ങൾ ദൈവം മറക്കുന്നില്ല. അവൻ നമ്മുടെ ചരിത്രത്തെ നിർണയിക്കുന്ന ദൈവമാണ്. നമ്മെ വ്യക്തിപരമായി അറിയുന്നു. താനുമായുള്ള വ്യക്തിബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ സ്നേഹബന്ധത്തിന്റെ അധികരണം, ഇന്റൻസിഫിക്കേഷൻ ഓഫ് ഇന്റിമസി, അതാണ് ദൈവിക വെളിപാടിന്റെ സ്വഭാവം, ദൈവിക ഭാവം. അവിടുന്ന് മോശയ്ക്ക് വിശുദ്ധിയുടെ പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ചരിത്രം ഇന്നും അരങ്ങേറുന്നുണ്ട്. നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരവും നമ്മുടെ ഈ ഭൂമിയും ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഇടമായി മാറുന്നു. അവിടെ നാം ദൈവിക സാന്നിധ്യം തിരിച്ചറിയുന്നു. ദൈവമെന്ന പരിശുദ്ധിയെ പുണരുന്നു. അവിടെ നിന്ന് നമ്മുടെ പുറപ്പാടിൻ്റെ ആരംഭം തുടങ്ങുകയാണ്. നമ്മുടെ ആന്തരിക പരിവർത്തനം അഥവാ ഈ പുറപ്പാട് എന്തെന്ന് പഠിപ്പിച്ചു തരികയാണ് ദൈവം. ഇന്നലെ നാം യൗസപിതാവിനെ ധ്യാനിച്ചപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അവൻ ക്രിസ്തുവെന്ന പൂർണ്ണതയുടെ ചരിത്രാന്ത്യത്തിൻ്റെ ഉപാന്ത്യം, പെനൾട്ടിമേറ്റ് ഭാവമായി മാറുന്നുവെന്ന്. ക്രിസ്തു എന്ന പരിപൂർണതയിലേക്ക് അടുത്ത പടി വെച്ചാലെത്തും. പക്ഷെ ആ പടി കഴിയുവോളം നാം ഈ ഭൂമിയിൽ ഈ ജീവിതത്തിൻ്റെ വിശ്വാസധീരമായ സഹനങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തോടുള്ള അചഞ്ചല വിശ്വസ്തതയോടെ ഇന്നലെ ഔസപിതാവ് ചെയ്തതുപോലെ അവൻ വംശാവലിയിൽ മാത്രമല്ല ക്രിസ്തുവിൻ്റെ ഉപാന്ത്യം, സെക്കൻഡ് ലാസ്റ്റ് ജീവിതാനുകരണത്തിലുമാണ്. ക്രിസ്തീയ ജീവിതം ഇഹലോകത്തിൽ ഉപാന്ത്യം, പെനൾട്ടിമേറ്റ് എക്സ്പീരിയൻസ് ആണെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഉദാഹരണത്തിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ, ഡീട്രിച്ച് ബോൺ ഹോഫർ എന്നിവർ. യഥാർത്ഥ പൂർണ്ണത, അൾട്ടിമേറ്റ് അനുഭവത്തിലേക്ക് അത് നമുക്ക് വഴി തുറന്നു തരുന്നു എന്നതാണ് രക്ഷാകരമായ ഈ അനുഭവം. ഇന്ന് ഇവിടെ അത് അരങ്ങേറുകയാണ്. അത് മോശയെപ്പോലെ നാം കാണാൻ തയ്യാറായാൽ ജീവിതത്തിലെ ഓരോ മുഹൂർത്തവും നീറിയിട്ടും ഞെരിഞ്ഞടങ്ങാത്ത മുൾപ്പടർപ്പ് പോലെയാവുന്നു. അതിൽ നിന്ന് ദൈവം സംസാരിക്കുന്നു. തൻ്റെ അചഞ്ചലമായ കാരുണ്യത്തിൻ്റെ, സജീവ ബന്ധത്തിൻ്റെ, പരിശുദ്ധിയുടെ മാറ്റൊലി പോലെ തൻ്റെ നാമം അവൻ മുഴക്കുന്നു. എല്ലാ തലമുറകളിലും താൻ ഈ നാമത്താൽ ഓർക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സങ്കീർത്തനം 103 ഇതുതന്നെയാണ് ചെയ്യുന്നത്. സജീവമായ ഈ ഓർമ്മയാണ് ഉടമ്പടിയുടെ കാതലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാവെ ദൈവിക കരുണയൊന്നും മറക്കരുത് എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. തൻ്റെ നാമം പ്രഖ്യാപിക്കുമ്പോൾ ദൈവം തൻ്റെ കരുണയും ക്ഷമയും വിളംബരം ചെയ്തിട്ടുണ്ട്. പുറപ്പാട് 20:4-34:6 നിയമാവർത്തനം 5:8-7:9 ദൈവത്തിൻ്റെ ഈ കാരുണ്യവും വിശ്വസ്തതയും ഓർക്കുമ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. Luke 13:1-9 മരണം ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. മരണത്തിന് മുഖംനോട്ടമില്ലല്ലോ. എന്നാൽ മരണത്തിന് ശേഷം എന്തെന്നൊരു ചോദ്യമുണ്ട്. അത് പ്രസക്തമാണ്. രണ്ടാമത്തെ മരണം എന്നൊരു സാധ്യത ഭീഷണമായി തലപൊക്കുന്നത് അവിടെയാണ്. വെളിപാട് 21:8 മനുഷ്യൻ്റെ പതിതാവസ്ഥകൾക്കും മർത്യാവസ്ഥകൾക്കും മീതെ അവന് ദൈവത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആഴമുള്ള കൃപകളെ നാം കാണാതെ പോകരുത്. അവ ആഴത്തിൽ നിക്ഷിപ്തമാണ്. മാനുഷിക തകർച്ചകൾ അതിനെ നശിപ്പിക്കാൻ പര്യാപ്തമല്ല. നാം അതിനെ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ദൈവം കരുണ വെച്ച് നീട്ടുമ്പോൾ നാം അത് നിരന്തരമായ ആത്മപരിവർത്തനം, അനുതാപം എന്നിവ വഴി, റിപ്പൻ്റൻസ്, കൈയെത്തിപ്പിടിക്കാൻ ബാധ്യസ്ഥരാകുന്നു. ദൈവത്തിൻ്റെ ക്ഷമയും കാത്തിരിപ്പും അത് അനന്തവും അപാരവുമാണ്. എന്നാൽ നമുക്ക് നന്മകൾ ചെയ്യാനുള്ള സമയം അനന്തമായിട്ടില്ല. ഇന്ന് ഇവിടെ അത്രയേ ഉള്ളൂ ഒരു ഉറപ്പ്. ആ നിമിഷവും ആ സ്ഥലവും ദൈവത്താൽ പരിശുദ്ധമാക്കാൻ നമുക്ക് തീർച്ചയായും സാധിക്കും.